നമ്മളിന്ന് ഒരു പുതിയ വണ്ടിയായിട്ടാണ് വന്നേക്കുന്നത്. ഒരു അടിപൊളി ഓഫ് റോഡ് വെഹിക്കിളാണ്. റെഡ് കാറ്റ് ടീമിന്റെ ജെൻ 8 എന്ന് പറഞ്ഞ scut2 എന്ന ഒരു ഓഫ് റോഡ് വെഹിക്കിളിനാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇന്നൊരു അൺബോക്സ് വീഡിയോ ആണ്. എല്ലാവർക്കും ആ വണ്ടി പരിചയപ്പെടാം. അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിട്ടുമല്ലോ. അപ്പോൾ വെൽക്കം ബാക്ക് ടു സിലെക്ട്, വെൽക്കം ടു ആർസി വ്ലോഗ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്ത എപ്പിസോഡ് നമ്മൾ ഒരു ഡിഫറൻ്റ് ആയിട്ട് അതിൻ്റെ ഒരു കമ്പാരിസൺ വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ റണ്ണിങ് വീഡിയോ ഒക്കെ വരുന്നതാണ്. ഓക്കെ, ഇപ്പം നമ്മൾ അതിൻ്റെ അൺബോക്സിങ്ങും ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫുൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, ഫുൾ സപ്പോർട്ടും വേണം. നിങ്ങൾ യൂട്യൂബിലാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇൻസ്റ്റാഗ്രാമിലാണ് കാണണമെങ്കിൽ ഫോളോ ചെയ്യണം, ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടെ ബെൽ ബട്ടൺ ഹിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാം. വണ്ടി ഇതേ ഇതാണ് കേട്ടോ, scut2 എന്ന് പറഞ്ഞ ജെൻ 8 എന്ന് പറഞ്ഞ മോഡല് scut2 ആണ്. ഒരു അടിപൊളി ജീപ്പിന്റെ ബോഡി ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയാണ് കേട്ടത്. ബ്രഷ്ഡ് ഇലക്ട്രിക് ആണ് ഇതിനകത്തുള്ളത്. 1/10 സ്കെയില്, റെഡി ടു റൺ സ്കെയില് ക്രൗളിങ് ആണ്. നല്ല പക്ക പെർഫെക്റ്റ് വണ്ടിയാണ്. ഇതിന്റെ ഓഫ് റോഡും 4 വീൽ ഡ്രൈവ് ആണ് കാണിക്കുന്നത്. ബ്രഷ് മോട്ടർ കാണിക്കുന്നുണ്ട്, വാട്ടർ പ്രൂഫ് AC കാണിക്കുന്നുണ്ട്. നല്ല റിലയബിലിറ്റി ഉള്ള നല്ല അടിപൊളി നല്ല കിടിലം ബൈക്ക്, നല്ലൊരു പ്രീമിയം കാറ്റഗറിയിൽ പെടുന്ന ഒരു വണ്ടിയാണിത്. സ്റ്റിയറിംഗ് സെർവോ, ബ്രഷ് മോട്ടർ 550 ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെയാണ് അതിന്റെ ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കൊടുത്തത്. പിന്നെ അതുകൊണ്ട് തന്നെ ബീറ്റ് ലോക്ക് ഒക്കെ വരുന്നുണ്ട്. നല്ല റിസീവർ ബോക്സും കാര്യങ്ങളും. ടയർ നല്ല ടയറൊക്കെ നല്ല ലൈസൻസ്ഡ് ടയറാണ്. നല്ല സെയിം നമ്മുടെ വലിയ വണ്ടികളുടെ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്ന ടയറാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്ന് പോസ് ചെയ്തിട്ട് ഫുൾ ഡീറ്റെയിൽ ഒക്കെ വായിച്ചു നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണാം. എന്തായാലും ഇതിൽ നൈറ്റാണ് ഇങ്ങനെ പൊക്കണാണ്. ഓ എൻ്റെ പൊന്നു, ഇത് ഞാൻ നേരത്തെ ഒന്ന് അയച്ച് ഫോട്ടോ ഒക്കെ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ റിമോട്ട്. അതാണ് കവറൊന്നും ഇല്ലാത്തത്. ഇതാണ് റിമോട്ട്. ഞാൻ ബാറ്ററിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രീമിയം ക്വാളിറ്റി തരുന്ന ഒരു റിമോട്ടാണ് റെഡ് കാറ്റിൻ്റെ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാറ്ററി 4 ബാറ്ററി ഇടാൻ പറ്റണോ ഇതാണോ. നമുക്ക് ഇതിപ്പോൾ മാറ്റി വെക്കാം. വണ്ടി ഇതാണ് കേട്ടോ. ഞാൻ വണ്ടി പുറത്തേക്ക് എടുക്കാം. അതുകൊണ്ട് തന്നെ ബ്രഷ് എൻ്റെ കൂടെ വരുന്ന കാറ്റലോഗ് കുറച്ച് പാർട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഈ ബോഡി പോസ്റ്റാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ബോഡി പോസ്റ്റ് ഇല്ല അതിന്. അപ്പോൾ അതൊരു വെൽക്രോയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഞാൻ ഇപ്പോൾ അത് കാണിച്ചു തരാം എന്തായാലും. I got a bottle of Patron and some lights off. 2 red devil looking eyeballs, and I finna turn up when the night falls. If you hear a siren, then it's my fault. Jump in my whip, baby, let's ride. We ain't gonna stop at a red light, and I'ma take shots like a Tech 9. It's gonna get live. Here we go, it's about to go down. Let me know, I'ma buy another round. Get low, drop it down to the ground. Oh yeah, wow, shorty make it bounce. Mama see the put cuffs on my cardiac. Took my breath away like a heart attack. And I'ma spend every dime and my money back. Everybody wanna know. If you're ready, let me know. Let's go. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാണ് കേട്ടോ, റെഡ് കാറ്റിൻ്റെ scut2 എന്ന മോഡലാണ്. അടിപൊളി വണ്ടിയാണ് കേട്ടോ. നല്ല ഓറഞ്ച് കളറാണ്. ശരിക്കും എനിക്ക് തോന്നുന്നു വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല പക്ക ലുക്കാണ് വണ്ടി നേരിട്ട് കാണാൻ. നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് തന്നെ ലൈറ്റ് കിറ്റൊക്കെ വന്നിട്ടുണ്ട്. ഈ ലൈറ്റൊക്കെ വർക്കിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കൊളുത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, മെമ്പർ. അതുകൊണ്ട് തന്നെ ഇത് ടയർ ബീഡ് ലോക്കാണ്. ബീഡ് ലോക്ക് ഇട്ടിട്ടാണ് നമുക്ക് ടൈറ്റ് ഉണ്ട്. നമുക്ക് ഊരാനും എടുക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു ക്യാപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്ക്രൂസിന് കാണാണ്ടിരിക്കാൻ വേണ്ടിയുള്ള ക്യാപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റെഡ് കാറ്റിൻ്റെ ഇവിടെ ഒരു എംബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഗ്ലാസ് മടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഗ്ലാസും കാര്യങ്ങളൊക്കെ വന്നേക്കണേ. പിന്നെ നല്ലൊരു ബോഡി ലൈൻ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ വന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സ്റ്റിക്കർ വർക്കിംഗ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തേക്കണത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലെ ഗ്രില്ല് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ലൈറ്റ് LED ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു വണ്ടിയാണ്. നല്ല ക്യൂട്ട് വണ്ടിയാണ്. നല്ല ക്ലാസിക് ലുക്കാണ് വണ്ടി. ഏകദേശം എനിക്ക് തോന്നുന്നത് ഈ വണ്ടി ഏതാണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് ജീപ്പിൻ്റെ ഒക്കെ ഒരു വണ്ടി മോഡൽ പുറത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അറിയാവുന്ന ഒരു കമൻറ്റ് ചെയ്യണം എന്തായാലും. ഇപ്പോൾ ഇൻ്റർനാഷണൽ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. റെഡ് കാറ്റ് scut2 എന്നൊക്കെ പറഞ്ഞ സ്റ്റിക്കർ വർക്കിംഗ് ഒക്കെ കൊണ്ട്. ഇതൊക്കെ ഇവിടെ സ്ക്രൂസാണ്. ഇത് നമുക്ക്
അതുപോലെ തന്നെ ലൈറ്റ് വർക്കിംഗ് ആണ്. അത് ഞാൻ കാണിച്ചു തരാം എന്തായാലും. അതുകൊണ്ട് തന്നെ ടയറൊക്കെ നല്ല ഗ്രിപ്പും നല്ല ക്വാളിറ്റിയുള്ള ടയറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു സ്റ്റെപ്പ് പോലത്തെ സംഭവം കൊടുത്തത് ഒരു സ്കിപ്പ് പ്ലേറ്റ് പോലെ കൊടുത്തേക്കുന്നതാണ്. അതായത് കല്ലുമ്പോൾ തട്ടിയിട്ട് ഉരഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് കൊടുത്തേക്കുന്നത്. ശരിക്കും ഒരു സ്റ്റെപ്പ് പോലെയൊക്കെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട് അതിനകത്ത്. ഇതൊക്കെയാണ് ഇതിനകത്തുള്ള വണ്ടികൾ. ബാക്കിൽ ഒരു റെഡ് കാറ്റിൻ്റെ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു എംബ്ലോക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്, രസമുള്ള നല്ല ഭംഗിയുണ്ട്. നമുക്ക് തുറന്നു നോക്കാം എന്തായാലും. ഇതിനകത്ത് വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് ഇതിനകത്ത് ബോഡി പിന്നില്ല, ബോഡി പിന്ന് ഒഴിവാക്കിയേക്കാണ്. ശരിക്കും അവർ വെൽക്രോ സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ അതെ ഇതിൻ്റെ നമുക്ക് അടിവശം ഒന്ന് കണ്ടേക്കാം. നല്ല അടിപൊളി മെറ്റൽ സർവോയാണ് വരുന്നത് ഇതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ അതിൻ്റെ ഡ്രൈവ് ഷാഫ്റ്റ് മെറ്റലല്ല, ബാക്കി ഈ ഡ്രൈവ് ഷാഫ്റ്റിൻ്റെ ഈ ഭാഗമൊക്കെ മെറ്റലാണ്. അതുകൊണ്ട് തന്നെ ലിങ്ക് റാഡൊക്കെ മെറ്റലാണ്. അതുകൊണ്ട് തന്നെ സ്റ്റിയറിംഗ് ബാർ മെറ്റലാണ്. നല്ല അടിപൊളി നല്ല പക്ക പ്രീമിയം ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ പോർട്ടൽ ആക്സിൽ വരുന്നുണ്ട്. നല്ല അടിപൊളി ഐഡിയ ആണ് അവർ ചെയ്തേക്കുന്നത്. നല്ല പോർട്ടൽ ആക്സിൽ വരുന്നുണ്ട്, ബാക്കിലും പോർട്ടൽ ആക്സിൽ വരുന്നുണ്ട്. ഏറ്റവും വലിയ ഗുണമുള്ള സംഭവം കേട്ടോ. അതുകൊണ്ട് തന്നെ റെഡ് കാറ്റിൻ്റെ എംബ്ലോക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി വണ്ടിയാണ്, നല്ല കിടിലം വണ്ടി. അതുപോലെ തന്നെ ഇതിൻ്റെ മോട്ടോർ മൗണ്ടൊക്കെ മെറ്റലാണ്, പ്ലാസ്റ്റിക്കും അല്ല. പിന്നെ അതുകൊണ്ട് ചേസ് മെറ്റലാണ്, ചേസ് വന്നേക്കുന്നത് ഒക്കെ മെറ്റലാണ് കേട്ടോ. ബാക്കിയൊക്കെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഷോക്ക് ഓബ്സറാണ് വന്നേക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അടിയിൽ കൊടുത്തേക്കുന്നത്. ഇതിന് ബാക്കിൽ നമുക്ക് ബമ്പറിൽ ഇവിടെ ഇതിനകത്ത് ലൈറ്റൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ അവർ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബാക്കിലോട്ട് ട്രോളി കൊടുക്കാനുള്ള ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. വീഞ്ചല്ല ട്രോളി കൊടുക്കാനുള്ള സെറ്റപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടിപൊളിയാണ്, നല്ല എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വെൽക്രോയാണ്. വെൽക്രോ എന്ന് പറഞ്ഞാൽ ഈ സ്റ്റിക്കറാണ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ലൈറ്റ് കിറ്റ് ഉണ്ട്. ഇത് നമ്മൾ കൊടുക്കാൻ വേണ്ടി എടുത്ത വണ്ടിയാണ്, നമ്മൾ യൂസ് ചെയ്യുന്നില്ല, കൊടുക്കാൻ വേണ്ടി എടുത്ത വണ്ടിയാണ്. നല്ല വണ്ടിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അപ്ഗ്രേഡ് ചെയ്തേക്കുന്നത് XL5 ആണ്. ട്രാക്സിൻ്റെ ESC ഇട്ടിട്ടുണ്ട്. 550 മോട്ടറാണ് വന്നേക്കുന്നത്. ഞാൻ ഇപ്പോൾ ബാറ്ററി ഇട്ട് വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ വെൽക്രോടെ ഇത് വരുന്നേക്കണേ. ഇത് ഒട്ടിയിരിക്കും. അപ്പോൾ അതിൻ്റെ അടിയിലും കൊടുത്തിട്ടുണ്ട്, ബോഡിയുടെ അടിയിലും കൊടുത്തിട്ടുണ്ട്. നല്ല സർവോയും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ലിങ്ക് റാഡൊക്കെ നല്ല മെറ്റലും കാര്യങ്ങളുണ്ട്. ഇവിടെ ഈ ജോയിൻ്റൊക്കെ കൊടുത്തേക്കുന്നത് മെറ്റലാണ്. ഇത് ടവർ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഒരു ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനും ബെറ്റർ ഓപ്ഷനാണ് അവർ ചെയ്തേക്കുന്നത് വെൽക്രോ ഇട്ടിട്ട്. നല്ല അടിപൊളി നല്ലൊരു സംഭവമാണ്, നല്ല ടെക്നിക്കാണ് അത് ശരിക്കും പറഞ്ഞാൽ. അതാണ് വേണ്ടത്. മറ്റേതെന്ന് വെച്ചാൽ നമുക്ക് സ്കെയിൽ ലുക്ക് കിട്ടൂല. ഈ വണ്ടിയിൽ ഇതിനകത്ത് ബോഡിയിൽ ക്ലിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു സ്കെയിൽ ലുക്ക് കിട്ടില്ല. പക്ഷേ ഇതിനകത്ത് ഒരു നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. സാധാരണ പോലെ വണ്ടികളുടെ സെയിം സെറ്റപ്പൊക്കെ തന്നെയാണ്. ഇതിനകത്ത് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഹോളൊക്കെ കൊടുത്തേക്കുന്നത്. പിന്നെ പോർട്ടൽ ആക്സിൽ ഒന്നുണ്ട്. നല്ല ഹൈറ്റ്, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് വണ്ടിക്ക്. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അടിപൊളി ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിപ്പോൾ വണ്ടി ഓടുന്നത് 2S-ലാണ്, 3S അല്ല, 2S-ലാണ് വണ്ടി ഓടുന്നത്. ഞാൻ ബോഡി വെച്ച് കാണിച്ചു തരാം. ബോഡി വെറുതെ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി, ഒന്നും ചെയ്യാനില്ല. വെറുതെ പൊക്ക അല്ലെങ്കിൽ കറക്റ്റായിട്ട് വെക്കണമെന്നുള്ളൂ കേട്ടോ. ഞാൻ ഒറ്റക്ക് വേണ്ടി വെക്കണതുകൊണ്ട് അത് കറക്റ്റായിട്ട് ഇരിക്കുന്നത്. നല്ല ലുക്കും കാര്യങ്ങളാണ് വണ്ടിക്ക് വന്നേക്കുന്നത്. ഇതൊക്കെ നല്ലോണം ഈ പറയണം ക്രൗൾ ചെയ്യാൻ നേരത്തെ എവിടെയെങ്കിലും മുട്ടിയാലും മടങ്ങിയാണ് പൊക്കോളും. ബ്രോങ്കോക്കുള്ള മോഡലാണ് അവർ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി സെറ്റപ്പിലാണ് വണ്ടി ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ റിമോട്ടും നല്ല പെർഫെക്റ്റാണ്. റിമോട്ട് ഓണാക്കി കാണിച്ചു തരാം. റിമോട്ട് ഓണായിട്ടുണ്ട്. വണ്ടി നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. ലൈറ്റൊക്കെ കത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ലൈറ്റ് മിന്നണമൊന്നുമില്ല, ക്യാമറയിൽ മാത്രമാണ് മിന്നണത്. അത് വിചാരിക്കണ്ട. ഫ്രണ്ടിലും ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. നല്ല രസമുണ്ട്, കിട്ടില്ല. നമുക്കിതൊന്ന് ഓടിച്ചു നോക്കാം ജസ്റ്റ്. നല്ല വൈഫുണ്ട് കേട്ടോ വണ്ടിക്ക്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നല്ല കിടിലൻ വണ്ടിയാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അതോടെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ ചെയ്തേക്കാം. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ നമ്മുടെ ഡിഫൻഡറായിട്ട് ഇതിൻ്റെ കമ്പാരിസൺ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തേക്കാം. സീ യു സൂൺ.